അയ്യോ അതുപോലെ ഡൗൺ ഷിഫ്റ്റൊക്കെ ക്യുക്കാണ്. ഡൗൺ ഷിഫ്റ്റ് ക്യുക്ക് എന്ന് പറയാനുള്ള കാര്യം പാഡ് ഷിഫ്റ്റ് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ആ ഒരു സെക്കൻഡ് ഗിയർ വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ആ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, ഡൗൺ ചെയ്യുമ്പോൾ. അപ്പോൾ ലൈറ്റ്നിങ് ക്യുക്കാണ് ഷിഫ്റ്റ്. നിങ്ങൾ പലരും ടെസ്ലയുടെ ഷെയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ 250 രൂപ വില മതിക്കുന്ന ടെസ്ലയുടെ ഷെയർ എങ്ങനെ കിട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുന്നോട്ട് കാണും. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഫോക്സ്വാഗൺ ടിഗ്വാൻ ആണ്. ഇപ്പോൾ ഫോക്സ്വാഗൺ എന്ന് പറയുന്നത് ഒരു ജർമ്മൻ പ്രൊനൗൺസിയേഷനാണ്. നമ്മൾ ഫോക്സ്വാഗൺ എന്ന് പറയും. അപ്പോൾ ഈ ടിഗ്വാൻ്റെ ഒരു ചരിത്രം പറഞ്ഞാൽ 2007 ടിഗ്വാൻ അവതരിപ്പിക്കുന്നത്. അതായത് ഈ ഗണത്തിൽ രണ്ടാമത്തെ വണ്ടി എന്ന നിലയ്ക്കാണ് ഫോക്സ്വാഗൺ ഈ വണ്ടി അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ച ഒരു വണ്ടി നമുക്ക് കിട്ടിയില്ല, യൂറോപ്പിലായിരുന്നു. 2015 ഇതിൻ്റെ ഒരു രണ്ടാം ജനറേഷൻ വരുന്നത്. ആ ഒരു ജനറേഷൻ നമുക്ക് ഇന്ത്യക്ക് കിട്ടിയത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടില്ല, കുറച്ച് കാലം കഴിഞ്ഞിട്ട്. ഇത് 2011 വന്നിട്ടുള്ള ഏറ്റവും പുതിയ ടിഗ്വാനാണ്. ടിഗ്വാൻ്റെ ഫേസ് ലിഫ്റ്റാണത്. അപ്പോൾ വണ്ടിപ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു വീഡിയോയുടെ സ്വഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷോയുടെ സ്വഭാവം എന്ന് പറയുന്നത്, നമ്മൾ ഈ വണ്ടി മുഴുവനായിട്ട് നടന്ന് കാണിക്കും. അതായത് ടൂറ് പോലെ. അതായത് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും പ്രത്യേകമായി എടുത്ത് കാണിക്കും. അതിനുശേഷം വണ്ടി റോഡിലേക്ക് എടുത്തിട്ട് ഓടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് ഇംപ്രഷനും പറയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയാം. സ്വാഗതം. ഇനി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ 2007 യൂറോപ്പിൽ വന്നു. ഇപ്പോൾ നമുക്കിവിടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അങ്ങനെ വരുമ്പോൾ ഈ വണ്ടിയുടെ വില കൂടി നിങ്ങൾ ചോദിക്കില്ലേ? അപ്പോൾ 31,99,000 രൂപയോളം എക്സ്ഷോറൂം പ്രൈസുള്ള ടിഗ്വാൻ്റെ എല്ലാ കാര്യങ്ങളും പറയാം. ഫോക്സ്വാഗൺ, സ്കോഡ അങ്ങനെയുള്ള വണ്ടികളൊക്കെ തന്നെ അടിപൊളിയാണ്. പക്ഷേ ടെസ്ല പോലുള്ള മികച്ച വണ്ടികൾ നമുക്ക് ഓടിക്കണമല്ലോ. അതായത് ടെസ്ലയുടെ ടെക്നോളജി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ വാക്കുകൾക്ക് അതീതമാണെന്ന് കാണാം. ഇപ്പോൾ ഈയിടെ, അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ വന്ന മാറ്റങ്ങൾ വിപുലമാണെന്ന് കാണാം. അതായത് നമ്മൾ സിനിമ കാണുന്നത് നെറ്റ്ഫ്ലിക്സിലായി, കൂടാതെ ഷോപ്പിംഗ് ആമസോണിലേക്ക് മാറി. അതുപോലെ എന്ത് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലാണ്. നമുക്ക് ചുറ്റും അമേരിക്കൻ കമ്പനികളുടെ ഒരു വലയം തന്നെ ഉണ്ട്. ഇപ്പോൾ ടെസ്ല ഇന്ത്യയിൽ ഓടിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ സാധ്യമല്ല. പക്ഷേ ടെസ്ലയുടെ വളർച്ചയിൽ നമുക്ക് പങ്കാളികളാവാൻ പറ്റും. അതായത് ടെസ്ലയുടെ ഷെയർ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ പലരും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടെസ്ലയുടെ വളർച്ചയുടെ ഭാഗമാകാൻ പറ്റും. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ നമ്മൾ ഒരു സ്റ്റോക്ക് മുഴുവനായിട്ടാണ് വാങ്ങുന്നത്, അതായത് ഒരു ഷെയർ മുഴുവനായിട്ടാണ് വാങ്ങുന്നത്. എന്നാൽ US സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഒരു ഷെയറിന്റെ ഭാഗികമായ ഭാഗം മേടിക്കാൻ പറ്റും. ഇനി US സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പോൾ ബാങ്കുകളാണെങ്കിലും ബ്രോക്കേഴ്സ് ആണെങ്കിലൊക്കെ ഒരുപാട് വലിയ കമ്മീഷനുകളാണ് ഈടാക്കുന്നത്. എന്നാൽ INDmoney എന്ന ആപ്പിലൂടെ നമുക്ക് ലളിതമായിട്ട് ഈ ഒരു US സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. സ്റ്റാർട്ടിങ്ങിനോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ബ്രോക്കറേജ് ഫീസ് ഒന്നും തന്നെ ഇല്ല. തികച്ചും ഫ്രീ ആയി തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ് INDmoney. പേപ്പർ വർക്കുകളില്ല, അക്കൗണ്ട് ഓപ്പണിങ്ങോ മെയിൻ്റനൻസ് ചാർജോ ഇല്ല. അപ്പോൾ തികച്ചും ലളിതമാണ് കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൂടെ INDmoneyയിലേക്ക് സൈനപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ സൈനപ്പ് ചെയ്യുമ്പോൾ ടെസ്ലയുടെ 250 രൂപ വർത്തുള്ള ഷെയറുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അത് റിവാർഡ് സെക്ഷനിലാണ് കാണുക. ഇനി അതുമല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലൂടെ INDmoney ഇൻസ്റ്റാൾ ചെയ്തിട്ട് സൈനപ്പ് ചെയ്യുകയാണെങ്കിൽ VP ടെസ്ല എന്ന കോഡ് ഉപയോഗിച്ചാൽ ആ ഒരു 250 രൂപ കിട്ടും. അപ്പോൾ രണ്ടു വിധത്തിലും ആ ഒരു 250 രൂപ വിലയുള്ള ഷെയറുകൾ സ്വന്തമാക്കാൻ പറ്റും. ഈ ഷെയറുകൾ വാങ്ങുന്നത് ഒരു പ്രത്യേക ചാർജ് ഇല്ലാതെയാണ് എന്നുള്ളത് തന്നെ ഇപ്പോൾ പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സംഗതി ഉപകാരപ്രദമായേക്കും. അതായത് 10,000 രൂപ 20,000 രൂപയൊക്കെ വെച്ചിട്ട് നമുക്ക് സൈനപ്പ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പോൾ US സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്, പുതുതായിട്ട് ഇറങ്ങുകയാണ്, ആദ്യമായിട്ടാണ് സൈനപ്പ് ചെയ്യുന്നതെങ്കിൽ 750 രൂപയോളം വിലയുള്ള സ്റ്റോക്കുകൾ സൗജന്യമായിട്ട് ലഭിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ പോയിട്ട് INDmoney ഇൻസ്റ്റാൾ ചെയ്തോളൂ. ഫോക്സ്വാഗണിന്റെ മറ്റുള്ള കാറുകളെ പോലെ സട്ടിൽ എന്ന് വിളിക്കാവുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ടിഗ്വാനും. ഇപ്പോൾ ടിഗ്വാൻ്റെ ഹെഡ്ലാമ്പിനെ കുറിച്ച് പറഞ്ഞാൽ ഇതൊരു LED ഹെഡ്ലാമ്പാണ്. നല്ല ഭംഗിയുള്ളൊരു LED ഹെഡ്ലാമ്പാണിത്. അപ്പോൾ 24 ഇൻഡിവിജ്വൽ LED വെച്ചിട്ട് ഒരു മാട്രിക് ഡിസൈൻ എന്നാണ് ഈ ഒരു LED കുറിച്ച് ഇവർ പറയുന്നത്. കൂടാതെ IQ ലൈറ്റ് ലോഗോ കൂടി കാണാം. അപ്പോൾ ക്രോം എലമെൻ്റെല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുള്ള ഹെഡ്ലാമ്പ് ഡിസൈൻ എന്ന് പറയുന്നത്. ഇനി താഴെയായിട്ട് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ടല്ലേ, വലിയ ഗ്രില്ലാണ്. ആ ഗ്രില്ലിൻ്റെ 3 സ്ലാട്ടുകളും, ആ സ്ലാട്ടുകൾക്ക് നടുവിൽ ആ ഒരു ഫോക്സ്വാഗൺ ലോഗോയും കാണാം. വലിയ ഏഡാമുണ്ട്. ആ ഏഡാമിൻ്റെ മുകളിൽ ആ ഒരു പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ടല്ലേ. ഈ ഫോക്സ്വാഗൺ ടിഗ്വാന് 4 വശത്തും പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ടെന്ന് കാണാം. കാണാൻ ഭംഗിയുള്ള കൗതുകമുള്ള ഒരു SUV എന്ന് ഈ ഒരു ടിഗ്വാനെ പറയാം. അതായത് സട്ടിലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ SUVകൾക്ക് സമാനമായിട്ടുള്ള ബ്ലാക്ക് ക്ലാഡിങ് വണ്ടിക്ക് ചുറ്റുമുണ്ട്. ആ ഒരു വീലാർച്ചായിട്ടും അല്ലെങ്കിൽ
സൈഡിലൂടെ ഒക്കെ തന്നെ ആ ഒരു ക്ലാഡിങ് കാണാം. വലിയ ബോണറ്റ് ഏരിയയാണ്. ആ ബോണറ്റിൻ്റെ മുകളിൽ ക്രീസിങ്ങുകളൊക്കെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അഴകളവുകളിൽ സമ്പന്നമാണ് ഈ വണ്ടിയിൽ നിന്ന് കാണാം. അതായത് ഒരുപാട് ബോഡി ലൈനുകളും ക്രീസിങ്ങും എല്ലാം തന്നെ വണ്ടിക്ക് ചുറ്റും അല്ലെങ്കിൽ വണ്ടിയുടെ ബോഡിയുടെ മുകളിലുണ്ട്. ഇനി വലിയൊരു ഗ്ലാസ് ഏരിയയാണ്. ആ ഗ്ലാസ് ഏരിയയുടെ കാര്യം പറയുമ്പോൾ വൈപ്പറോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു വാഷർ നോസിലോ ഒന്നും തന്നെ കാണില്ല. എല്ലാം ആ കൗളിൽ ടെക്ക്ഡ് അവയാണ്, അല്ലെങ്കിൽ സൂക്ഷിച്ച് കൃത്യമായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. പതിനെട്ടിഞ്ചാണ് ഈ ഒരു ടിഗ്വാൻ്റെ വീലെന്ന് പറയുന്നത്. അതായത് വലിയ വീലുകളാണ്. 235 55 618. ഇനി മറ്റുള്ള വണ്ടികളിൽ നിന്ന് വിഭിന്നമായിട്ട് ഒരു വീൽ ക്ലാഡിങ് ഇതിൻ്റെ മുന്നിലും പിന്നിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അറ്റൻഷൻ ടു ഡീറ്റെയിലിൻ്റെ കാര്യത്തിൽ ഫോക്സ്വാഗനെ കുറിച്ച് നമുക്ക് കുറ്റം പറയേണ്ടതില്ല. അതായത് ഒരുപാട് കാര്യങ്ങളാൽ സമ്പന്നമാണ് ഈ വണ്ടി, ഇപ്പോൾ മറ്റു പല വണ്ടികളെയും പോലെ തന്നെ. ഒരു ക്രോം ഇൻസേർട്ട് വിൻഡോയുടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബോർഡർ ലൈനായിട്ടും ക്രോം കാണാം. ബി പില്ലറിൽ ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ട് കാണാം. പിന്നെ ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ടിൽ ഫോക്സ്വാഗൺ ലോഗോ കൂടി കാണാം, ഫോക്സ്വാഗൺ ഫോർ ദാറ്റ് മാറ്റർ. ഇനി ഡോർ ഹാൻഡിലുകൾ സെൻസറോ അല്ലെങ്കിൽ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കൈ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് തുറക്കുകയും ചെയ്യാം. അങ്ങനെ അടച്ചപ്പോൾ ആ ഒരു തഡ് സൗണ്ടുകൾ കേട്ട് കാണും. നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള വണ്ടി കൂടിയാണ് ഈ ഒരു ഫോക്സ്വാഗൺ കാണാം, അതായത് ടിഗ്വാൻ കാണാം. അഴകളവുകളാൽ സമ്പന്നമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു ബോഡി ലൈൻ, അതായത് പിന്നിൽ തുടങ്ങിയിട്ട് ആ ഒരു ഡോർ ഹാൻഡിലൂടെ പോയി മുന്നിലേക്ക് അവസാനിക്കുന്നുണ്ട്. ആ അവസാനിക്കുന്നിടത്താണ് ആ ഒരു ക്രോം ഇൻസേർട്ട് ഉള്ളത്. ഇനി LED ഇൻഡിക്കേറ്റേഴ്സുള്ള മിററാണ്, ഓട്ടോ ഫോൾഡ് ചെയ്യുന്ന, അതായത് ലോക്ക് ചെയ്ത ഓട്ടോ ഫോൾഡ് ചെയ്യുന്ന മിററാണത്. അപ്പോൾ ആ ഒരു കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഈ ഒരു വണ്ടിക്കകത്ത് എല്ലാവിധ സവിശേഷതയും കണ്ടു. 360 ക്യാമറ ഇല്ല എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്, പക്ഷേ അത് ഒഴിച്ച് തീർച്ചയായും ബാക്കിയെല്ലാം കണ്ടു എന്നുള്ളതാണ്. ഒരു റൂഫ് റെയിലുണ്ട്. ആ റൂഫ് റെയിൽ ഫങ്ഷണൽ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ഗ്ലാസ് ഏരിയയ്ക്ക് ചുറ്റും കൊടുത്ത ഒരു ക്രോം ബാർ അല്ലെങ്കിൽ ക്രോം ബോർഡർ ഒന്നുകൂടി കാണിക്കാം. ഒരുപാട് ക്രോം യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫോക്സ്വാഗൺ ടിഗ്വാനിൽ. അപ്പോൾ ആ ഒരു ക്രോമിൻ്റെ ഒരു യൂസ് കൂടുതലാണെങ്കിൽ കൂടി ഒരു അതിപ്രസരം തോന്നിക്കില്ല. അതായത് സട്ടിലാണ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വിൻഡോ ബോർഡർ ലൈൻ ആണെങ്കിലും താഴെയുള്ള ആ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ്ങിൻ്റെ മുകളിൽ കൊടുത്ത ക്രോം ആണെങ്കിലും എല്ലാം അവിടെയുണ്ട്, എന്നാൽ നോക്കിയാലേ കാണുമെന്നുള്ളതാണ്. അതായത് ഒരു ശ്രദ്ധ വിളിച്ചോതില്ല. അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഇപ്പോൾ ഫോർച്യൂണർ അല്ലെങ്കിൽ മറ്റുള്ള SUVകളെ പോലെ ഒരു സ്ട്രീറ്റ് പ്രസൻസ് ഉള്ള ഒരു വണ്ടിയല്ല ടിഗ്വാൻ. അതായത് ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു SUV എന്നാണ് ടിഗ്വാനെ കുറിച്ച് പറയാനുള്ളത്. ആ ക്രോമിൻ്റെ ബാക്കി എന്നോണം ഈ ഒരു ഡിഫ്യൂസർ പോലെ കൊടുത്ത ഒരു ഭാഗം കൂടി മെമ്പർ കാണാം. അത് ഫങ്ഷനൊന്നുമല്ല, അതവിടെ ഒന്നുമില്ല. ഇപ്പോൾ എക്സോസ്റ്റ് ടിപ്പൊക്കെ താഴെയാണ്, പക്ഷേ അത് കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. ഇനി LED ലൈറ്റിൻ്റെ ഒരു കൗതുകം കാണിക്കാം. ഈ ടെയിൽ ലാമ്പ് ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ഇനി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് സ്വിച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ കണ്ടില്ലേ? അതൊക്കെ ശരിക്കും അറ്റൻഷൻ ടു ഡീറ്റെയിൽ ആണ്. ഇനി ഒരു ബൂട്ട് തുറക്കുകയാണെങ്കിൽ ആ ഒരു ലൈറ്റ്, അതായത് ബൂട്ടിലെ ലൈറ്റ് കിടന്നും കാണാം. ഞാൻ ഒന്നുകൂടി കാണിക്കാം. അതായത് ബൂട്ട് ക്ലോസ് ചെയ്തു. ഇപ്പോൾ ബൂട്ട് അടഞ്ഞപ്പോൾ ആ ഒരു ടെയിൽ ലാമ്പ് ബൂട്ടിലേക്ക് വന്നല്ലോ. ഇപ്പോൾ നമ്മൾ ബൂട്ട് തുറക്കാൻ വേണ്ടി ആ ഒരു സ്വിച്ച് ഞെക്കുന്ന മാത്രയിൽ തന്നെ ആ ലൈറ്റ് കെടും എന്നുള്ളതാണ്. ആ ലൈറ്റ് അപ്പോൾ ഈ ഒരു യൂണിറ്റ് മാത്രമായിട്ട് മാറും. അപ്പോൾ IQ ലൈറ്റിൻ്റെ ലോഗോ ആ ഒരു ടെയിൽ ലാമ്പിലും കാണാം. ഒരുപാട് ബോഡി ലൈനുകളും ഒരുപാട് എന്താ പറയുക കട്ടിങ്ങും ക്രീസിങ്ങും എല്ലാം തന്നെ ഈ ബോഡിക്കകത്തുണ്ട്. പക്ഷേ വൈറ്റ് കളറായതുകൊണ്ട് ഒരുപാടൊന്നും വിളിച്ചു പോകുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഡാർക്കർ കളറുകളിൽ ഒരു ഇത്തിരി കൂടി വിസിബിൾ ആയിരിക്കും ഇതൊക്കെ തന്നെ. ഇനി ടെയിൽ ലാമ്പ് യൂണിറ്റ് ഒന്നുകൂടി കാണിക്കാം. അതായത് ആ ഡോറിലേക്ക് കയറി നിൽക്കുന്ന രൂപത്തിൽ 2 യൂണിറ്റ് ആയിട്ടാണ് ടെയിൽ ലാമ്പ് ഉള്ളത്. താഴെയായിട്ട് ഫോർമോഷൻ കാണാം. ഈ ഫോർമോഷൻ എന്നുള്ളത് ഓൾ വീൽ ഡ്രൈവും ആ ഒരു ഡ്രൈവ് മോഡിൻ്റെയും ആ ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ് പിന്നിലുണ്ട്, കൂടാതെ ആ ടോഹുക്ക് ഓപ്പണിംഗ് ആണത്. ഇനി താഴെ നമുക്ക് ആ ഒരു എക്സോസ് പൈപ്പ് കൂടി കാണാം.
റിവേഴ്സ് ക്യാമറ സാധാരണ എല്ലാ വണ്ടിയും കാണുന്നത്, അതായത് ഫോക്സ് വാഗണിൻ്റെ എല്ലാ വണ്ടിയും കാണുന്ന പോലെ ഈ ഒരു ലോഗോ മറച്ചിട്ടല്ല, പകരം താഴെയായിട്ടാണ്. ഞാൻ എല്ലാ വണ്ടിയെന്ന് പറഞ്ഞത് പോളോ അതുപോലുള്ള വണ്ടികളാണ്. അതായത് എല്ലാ വണ്ടിയിലും അങ്ങനെ എല്ലാം താഴെ കമൻറ്റ് വരാനുള്ള ചാൻസുകളാണ് ഒന്നുകൂടി ഊന്നി പറഞ്ഞത്. ഇനി പിന്നിൽ വൈപ്പറും ഡിഫോറും കാണാം. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ആ ഒരു LED ടൈപ്പ് തന്നെയാണ്. അതിനകത്ത് വളരെ ഒതുക്കി വെച്ച വിധത്തിലാണ് ആ ഒരു ഗ്ലാസ് വാഷ് ചെയ്യുന്ന നോസിലുള്ളത്. ഇനി ഷാർക്ക് ഫിൻ ആൻഡ്രോയിഡ് കൂടി കാണാം. ഇനി ഈ ഒരു ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് ഇൻ്റലിജൻറ്റ് ആൻഡ് അഡാപ്റ്റീവ് ഹെഡ് ലാമ്പാണ്. ഓട്ടോ ആയിട്ട് ആ ഒരു ലെവലൊക്കെ ചെയ്യുന്ന ഹെഡ് ലാമ്പാണത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത്, ഈ ടിഗ്വാനിൽ മിസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഡീസൽ എഞ്ചിനാണ്. അതായത് 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഇപ്പോൾ ഇല്ല. ഇത് 2 ലിറ്റർ TSI ആണ്. TSI എന്ന് പറയുമ്പോൾ ടർബോ ചാർജർ പെട്രോൾ എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ്റെ സ്പെക്ക് എന്ന് പറയുന്നത് 190 PS 320 NM ആണ്. അതായത് ഒരു നല്ല എഞ്ചിനാണിത്. ഇതിൻ്റെ കൂടെ ഒരു 7 സ്പീഡ് DSG കൂടി ഉണ്ട്. ഇപ്പോൾ ഹൈഡ്രോളിക് സ്റ്റഡുകളാണ് ഈ ബോണറ്റ് നിൽക്കുന്നത്. കൂടാതെ ബോണറ്റ് ഇൻസുലേഷനും കാണാം. $615 ലിറ്ററാണ് ഈ ഒരു ബൂട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു ടിഗ്വാൻ എന്നുള്ള ആ ഒരു നാമം അത് ഈ ഒരു ബൂട്ട് ഡോറിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ബൂട്ട് തുറക്കാം. ബൂട്ട് തുറക്കാൻ പറയുമ്പോൾ പവർ ടെയിൽ ഗേറ്റ് അല്ലെങ്കിൽ ബൂട്ടാണത്. അപ്പോൾ തുറന്നു കഴിയുമ്പോൾ വലിയൊരു സ്പേസ് കാണാം. 3 സീറ്റുകളും ഹെഡ് റെസ്റ്റ് ഉണ്ട്. 3 പ്രോപ്പർ സീറ്റ് ബെൽറ്റുകളും 3 ഹെഡ് റെസ്റ്റും കാണാം. ഒരു വലിയ പാർസൽ ഷെൽഫ് ഉണ്ട്. ഇനി ഈ ഒരു പാഡിന് താഴെ ആ ഒരു സ്പെയർ വീൽ കാണാം. ഇത് ആ ഒരു സാധാ വീലിൻ്റെ സൈസല്ല, ഇതൊരു ഡോണറ്റ് വീൽ എന്നൊക്കെ പറയാവുന്ന ഒരു വീലാണ്. അപ്പോൾ ഈ ഒരു വീലിൻ്റെ ക്ലാഡിങ് എല്ലാം തന്നെ മനോഹരമാണ്. അത് വെച്ചേക്കുന്നത് വളരെ നീറ്റായിട്ടാണ്. ഇനി വേണമെങ്കിൽ സൈസ് കൂടി പറയാം. 18 ഇഞ്ച് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത് വെറും 145 എന്നുള്ളതാണ്. ഇനി ഈ ഒരു പാഡിന്, അതായത് ഈ ബൂട്ടിൻ്റെ ഈ ഒരു ടയർ കമ്പാർട്ട്മെൻറ്റ് 22 സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതിനകത്താണ് ഈ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ ഉള്ളത്. കൂടാതെ ആ ഒരു ഹുക്കുകളൊക്കെ തന്നെ കാണാം. ഈ ഒരു പ്ലാസ്റ്റിക് കൂടെ വെച്ചിരിക്കുന്നത് ഒരു സ്റ്റോറേജ് സ്പേസിലാണ്. അപ്പോൾ ഈ സീറ്റ് മറച്ചിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ലഗേജ് സ്പേസ് ആയി എന്ന് തന്നെ പറയാം. ഈ ഒരു ടെയിൽ ഗേറ്റ് അല്ലെങ്കിൽ ഒരു ബൂട്ട് ഡോറിന് അകത്തായിട്ടാണ് ഈ ഒരു വാണിംഗ് ട്രയാങ്കിൾ ഉള്ളത്. കൂടാതെ അടയ്ക്കാനായിട്ട്, പിടിച്ചടയ്ക്കാനായിട്ട്, ഇപ്പോൾ ആ ടെയിൽ ഗേറ്റ് ആണ് ഇൻ കേസ് പിടിച്ചടയ്ക്കണമെങ്കിൽ ആ ഒരു ഹാൻഡിൽ പോലുള്ള ഭാഗം ഇടതുവശത്തായിട്ട് കാണാം. ഒരു ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ അങ്ങോട്ട് ക്ലോസ് ആയി പോവുകയും ചെയ്യും. ഞാൻ ടിഗ്വാനകത്തേക്ക് കയറാണ്. അതിന് മുന്നേ ഈ ഡോർ പാഡ് കാണിക്കാം. ഈ ഡോർ പാഡിൽ ആ ഒരു വലിയ ബോട്ടിൽ ഹോൾഡറും ആ ഒരു സ്റ്റോറേജ് സ്പേസൊക്കെ തന്നെ കാണാം. ഇനി താഴെയായിട്ട് ആ ലൈറ്റ് കൊടുത്ത് കാണില്ലേ, ഡോറ് തുറന്ന് വെച്ചാണെന്നുള്ളത് പിന്നെ നോക്കുമ്പോൾ കാണാനായിട്ടാണത്. ഇനി ലെതറിൻ്റെ ആ ഇൻസെൻറ്റുകളൊക്കെ തന്നെ ഡോർ പാഡിലുണ്ട്. അതിൻ്റെ മുകളിലാണ് ആ പവറിൻ്റെ സ്വിച്ചസ് ഉള്ളത്. ഈ പവറിൻ്റെ സ്വിച്ചുകളുടെ കാര്യം പറയുമ്പോൾ 4 ഡോറുകളിലെ വിൻഡോസ് നമുക്ക് ഓട്ടോ ഡൗണും അപ്പും ചെയ്യാം. കൂടാതെ ഫോൾഡ് ചെയ്യാവുന്ന, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ആ ഒരു മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി കാണാം. വലിയ ഡോർ ഹാൻഡിലാണ്. ഈ ഡോർ ഹാൻഡിൽ ഫോക്സ് വാഗൺ കാറുകളിൽ എനിക്ക് പ്രിയപ്പെട്ടൊരു കാര്യമാണ്. കൂടാതെ സ്പീക്കർ ഉണ്ടല്ലേ, വലിയ സ്പീക്കറാണത്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതും പറയാം. ഇനി ഈ ഒരു ഡോർ പാഡിൽ ആ ഒരു ലോക്ക് അൺലോക്ക് ഒരു ടീറ്ററിൻ്റെ പിന്നിലായിട്ടുള്ള സ്വിച്ചുകൾ ഉണ്ടല്ലേ. അപ്പോൾ ഒരു വലിയ ഡെഡ് പെഡലുണ്ട്. കൂടാതെ വലിയൊരു ബ്രേക്ക് പെഡൽ കാണാം. ആ ഒരു ത്രോട്ടിൽ പെഡലും കണ്ടില്ലേ. ബോണറ്റ് ഓപ്പണിംഗ് ലിവറും ആ ഒരു ബോണറ്റ് ഓപ്പണിംഗ് ലിവറാണിത്. ഇനി ഈ ഒരു ഡോറിലാണ് ആ ബൂട്ട് തുറക്കുന്ന ബട്ടൺ എന്ന് പറയുന്നത്. ഈ ടിഗ്വാന് സിൽ പ്ലേറ്റ് ഉണ്ട്. നല്ല മനോഹരമായ സിൽ പ്ലേറ്റ് ആണ്. കൂടാതെ ഈ ഒരു സീറ്റിൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലേ. മെമ്മറി ഫംഗ്ഷനുള്ള ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ്. അപ്പോൾ ഈ ഒരു ലെതർ എന്ന് പറയുമ്പോൾ ഒറിജിനൽ ലെതർ അല്ല, ഒരു ഫേക്ക് ലെതർ എന്ന് പറയാം. ഈ ലെതർ സീറ്റുകളുടെ സപ്പോർട്ടൊക്കെ മികച്ചതാണ്. കൂടാതെ ഈ ഒരു ഡിസൈൻ പാറ്റേൺ നല്ലതാണെന്ന് കാണാം. അപ്പോൾ സീറ്റുകളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയണം, ഈ സീറ്റുകൾക്ക് വെന്റിലേറ്റർ സീറ്റില്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. ഇനി യൂറോ കാറുകളിലെ ആ ഒരു സ്വിച്ചിൻ്റെ സമാനമായിട്ടുള്ള ഒരു സ്വിച്ച് ഈ ഒരു ഓട്ടോ ഹെഡ്ലാമ്പുള്ള ഈ ഒരു ഹെഡ്ലാമ്പിൻ്റെ സ്വിച്ചുകൾക്ക് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻ്റലിജൻ്റ് അഡാപ്റ്റീവ് ആയിട്ടുള്ള ആ ഹെഡ്ലാമ്പാണ്, അല്ലെങ്കിൽ ഹെഡ്ലാമ്പാണ്. ഇനി അതിന് താഴെ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. ഈ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഫ്യൂസ് ബോക്സ് അല്ല, ഇത് ആ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിനകത്ത് എടുത്തു വെക്കാനൊക്കെ ഉപയോഗപ്പെടും. ഇനി AC വെൻറ്റുകൾക്ക് ചുറ്റും കാണാം ആ ഒരു ബ്ലാക്ക് ഇൻസൈഡ് എന്നുള്ളതാണ്. ഈ ബ്ലാക്ക് ഇൻസൈഡും അലുമിനിയം ഇൻസൈഡും ഈ വണ്ടിക്കകത്ത് എമ്പാടും ഉണ്ട്. അത് AC വെൻറ്റുകൾക്ക് ചുറ്റുമുണ്ട്. മനോഹരമായ ഒരു ഡാഷ്ബോർഡ് ഡിസൈൻ കൂടി ഈ ഒരു ടിഗ്വാൻ്റെ പ്രത്യേകതയാണ്. മനോഹരമെന്നല്ല, സട്ടിൽ എന്ന് തന്നെയാണ് ഇവിടെയും ആ ഒരു വാക്ക്. ഇനി ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു ടിഗ്വാനുള്ളത്. കൂടാതെ സ്റ്റിയറിംഗ് വീലിൻ്റെ മുകളിലും ആ ഒരു മെറ്റൽ ഇൻസെറ്റും ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ തന്നെ കാണാം.
ഇപ്പോൾ സ്വിച്ചുകളുടെ കാര്യം പറയുകയാണെങ്കിൽ മീറ്റർ കൺസോളിൻ്റെ ആ ഒരു കാര്യങ്ങൾ മാറ്റുന്ന സ്വിച്ചും കൂടാതെ ക്രൂയിസ് കൺട്രോൾ അടക്കം എല്ലാവിധ കാര്യങ്ങളിലെ ആ ഒരു സ്വിച്ചും ഈ സ്റ്റിയറിംഗ് വീലിൽ കാണാം. ഈ ഡാഷ്ബോർഡ് ഡിസൈനിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ആ ഒരു മെറ്റൽ ഇൻസേർട്ടും ആ എ സി വെൻ്റിൻ്റെ ഭാഗം എന്നോണം നിൽക്കുന്ന ആ മെറ്റൽ ഇൻസേർട്ടും കൂടാതെ ഈ എ സി വെൻ്റുകൾക്ക് ചുറ്റും കൊടുത്തിട്ടുള്ള ആ ഒരു ബോർഡർ ലൈനൊക്കെ തന്നെയാണ്. ഇനി എ സി വെൻ്റുകൾക്ക് നടുവിലായിട്ട് ആ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചും അതിൻ്റെ മുകളിൽ ആ ഒരു പാസഞ്ചർ എയർ ബാഗിൻ്റെ ആ ഒരു വാർണിംഗ് ലൈറ്റുകളൊക്കെ തന്നെ കാണാം. പാസഞ്ചർ എയർ ബാഗ് മാത്രമല്ല, ചെറിയ ചെറിയ വാർണിംഗ് എല്ലാം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി താഴെയായിട്ട് ആ ഒരു എ സിയുടെ കൺട്രോൾസും ആ ഒരു മീഡിയ സ്ക്രീനും ഉണ്ട്. ഈ എ സിയുടെ കൺട്രോൾസ് എന്ന് പറയുന്നത് ടച്ച് സ്ക്രീനാണ്, അതായത് സ്ലൈഡ് ചെയ്തിട്ടാണ് കൺട്രോൾ ചെയ്യുക. ഇത് നമ്മൾ കുശാക്കിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഇനി ഈ ഗ്ലോ ബോക്സ് തുറന്നു കഴിയുമ്പോൾ വലിയൊരു ഗ്ലോ ബോക്സാണ്. ഈ ഗ്ലോ ബോക്സിനകത്ത് ആ ഒരു കൂളിംഗ് ഫംഗ്ഷൻ ഉണ്ട്. ആ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബ് കൂടി കാണാം. ആ മീഡിയ സ്ക്രീനിന് താഴെ ആ ഒരു എ സി കൺട്രോൾസ് താഴെ ഗിയർ ലിവറിൻ്റെ കൺസോളിലാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണുള്ളത്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മീഡിയ സ്ക്രീനിൻ്റെ UI പുതിയതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഐക്കൺസ് ഒക്കെ തന്നെ കാണാം. അതായത് സ്ക്രീൻ എന്ന് പറയുന്നത് ഇതുവരെയുള്ള ചുവന്ന ലൈനിങ് വരെ ഉള്ളൂ. അപ്പോൾ റേഡിയോ, ടെലിഫോൺ, അസിസ്റ്റൻസ്, ഹെൽപ്പ്, മീഡിയ, വെഹിക്കിൾ, സൗണ്ട് സെറ്റിങ്സ് കൂടാതെ ആപ്പ് കണക്റ്റും എയർ കണ്ടീഷനും. ഈ എയർ കണ്ടീഷൻ എന്ന് പറയുന്നത് 3 സോൺ എയർ കണ്ടീഷൻ ഉണ്ട് വണ്ടിക്കകത്ത്. അതായത് ബാക്കിലൊരു സോണും മുമ്പിൽ 2 സോണും. ഈ സിങ്ക് എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്കത് എല്ലാം കൂടി ഒപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇവിടെ നമുക്ക് സ്ലൈഡ് ചെയ്ത് മാറ്റുന്ന കാര്യം നമുക്ക് ഇവിടെ ടച്ച് ചെയ്ത് മാറ്റാന്നുള്ളതും കാര്യമായിട്ട് പറയാം. അതായത് 2 വിധത്തിൽ നമുക്ക് AC അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഹോം പേജിലേക്ക് പോട്ടെ. അതായത് മെനു എത്തിക്കഴിയുമ്പോൾ ഞാൻ വെഹിക്കിളിലേക്കാണ് പോകുന്നത്. വെഹിക്കിളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. കൂടാതെ ആ ഒരു വെഹിക്കിൾ സ്റ്റാറ്റസ് ഉണ്ട്. ഇപ്പോൾ ഡോറ് ബൂട്ടിട്ട് ഓപ്പൺ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണാം. കൂടാതെ ആ ഒരു UIയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് ടിഗ്വാൻ തന്നെയാണ്. അത് ഒരു അറ്റൻഷൻ ഡീറ്റെയിൽ ആണ്. നല്ല മനോഹരമായ ഡാർക്ക് എഡിഷൻ വണ്ടി എന്ന് പറയാം. ഡാർക്ക് എഡിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള കമ്പനികളെയാണ് പറയുന്നത്. പക്ഷേ എന്നാലും ബ്ലാക്ക് കളർ കാണാൻ നല്ല ഭംഗി ക്രോമിൻ സെറ്റൊക്കെ എടുത്ത് കാണിച്ചിട്ട് അപ്പോൾ മെനുവിലേക്ക് വീണ്ടും പോയി കഴിഞ്ഞാൽ, അതായത് കാർ എന്ന് പറയുന്ന ഒരു മെനു ഇവിടെ തന്നെ ഉണ്ട്. ആ ഒരു മെനു പ്രസ് ചെയ്താൽ നമുക്ക് അങ്ങോട്ട് ക്വിക്ക്ലി പോവാം. അപ്പോൾ മെനുവിലേക്ക് പോയി കഴിഞ്ഞാൽ അസിസ്റ്റൻസ്, ഈ അസിസ്റ്റൻസിനകത്ത് നമ്മുടെ ആ ഒരു ഫാറ്റീഗും അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യണം, ഡ്രൈവർ അലർട്ട് സിസ്റ്റം ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിച്ചു എന്നുള്ളത് വണ്ടിക്ക് തോന്നി കുറച്ച് കഴിയുമ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് നിർത്താനും ഒന്ന് ഡ്രൈവർ അലർട്ട് ചെയ്യാനൊക്കെയാണ് മെഴ്സീസ് ബെൻസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സംഗതി തന്നെ. അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വണ്ടിക്കകത്തും കാണാം. അതായത് ഒന്നുമില്ല, ഡ്രൈവറെ ഒന്ന് അലർട്ട് ചെയ്യുക, കുറച്ച് റെസ്റ്റ് എടുത്തോളൂ എന്നുള്ള ഒരാൾട്ടാണ്. കൂടാതെ ആ ഒരു സെറ്റിങ്സ് നമുക്ക് ക്വിക്ക്ലി ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ആനിമേഷൻ കണ്ടില്ലേ, മനോഹരമാണത്. ഈ ഡ്രൈവർ അലർട്ട് സിസ്റ്റത്തിനകത്ത് ഇൻഫർമേഷൻ നമുക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് എന്താണെന്നുള്ളതാണ്. അതായത് ദിസ് ഫംഗ്ഷൻ ഡിറ്റക്ട് പൊട്ടൻഷ്യൽ സൈൻ ദാറ്റ് ദ ഡ്രൈവർ ഈസ് ടയർഡ്. അതായത് ഡ്രൈവർ ക്ഷീണിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മളെ ഒരു എന്താ പറയുക വിഷ്വൽ ഓഡിബിൾ വാണിംഗ് തന്നിട്ട് ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. ബുദ്ധിയുള്ള കാറാണ്. ഇനി ഈ ഒരു സൗണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫേഡറിൻ്റെ മൂവ്മെൻറ്റിൽ ഇതിൻ്റെ ഒരു റെസ്പോൺസ് മനസ്സിലാക്കാം. മികച്ച റെസ്പോൺസുള്ള സ്ക്രീനാണത്. ഞാൻ സൗണ്ട് കൂടി വെക്കാം. ഒന്നും പറയില്ല, അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. കൂടാതെ ഈ ഒരു വിലക്കുള്ള വണ്ടിക്ക് ആ സൗണ്ടൊക്കെ വേണം, അതൊരു സ്വാഭാവികമായ കാര്യം തന്നെയാണ്. ഇനി കാർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റാറ്റസിലേക്ക് പോയി ഞാൻ ഒന്നുകൂടി ഒന്ന് ടോഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ ഈക്കോ എന്നുള്ള ആ ഒരു ലെറ്ററിങ് ഉണ്ട്. അത് ഈക്കോ എന്ന് കാണിക്കുന്നത് ഈക്കോ മോഡിലാണെന്നുള്ളതാണ്. ഇനി സെറ്റിങ്സിനകത്ത് ആ ഒരു സ്ക്രീൻ ടൈം, ലാംഗ്വേജ് എന്നുള്ള കാര്യങ്ങൾ തന്നെ കാണാം. കൂടാതെ കാറിനകത്തൊന്നുകൂടി പോയിട്ട് സെലക്ഷൻ എന്ന് പറഞ്ഞ ആ ഒരു സംഗതി, ഡിജിറ്റൽ കോക്ക്പിറ്റ്, ഡ്രൈവിംഗ് ഡാറ്റ, വെഹിക്കിൾ സ്റ്റാറ്റസ് എന്താണ് വേണ്ടതെന്നുള്ളതാണ്. ഞാൻ ഡിജിറ്റൽ കോക്ക്പിറ്റോട് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആ ഒരു ഏത് തരത്തിലാണ് മീറ്റർ കൺസോൾ വേണ്ടതെന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്ലാസിക് ആണെങ്കിൽ ക്ലാസിക് ആണ്. കൂടാതെ വ്യൂ 1, വ്യൂ 2 എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കാണാം. അപ്പോൾ ഇവിടെ ആ ഒരു ഐക്കണൊക്കെ മാറുന്നുണ്ടല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കോക്ക്പിറ്റ്, അതായത് മീറ്റർ കൺസോൾ എന്ന് പറയുന്ന സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഞാൻ ക്ലാസിക്കിലേക്ക് പോകണമെങ്കിൽ ക്ലാസിക്കാണ് കുറച്ചും കൂടി ഒരു സംഗതിയായിട്ട് തോന്നുന്നത്. കാരണം ഗിയർ ഇൻഡിക്കേറ്റർ ഉണ്ട്. കൂടാതെ ഡിജിറ്റൽ സ്പീഡോമീറ്ററും കാണാം. ഇനി ലൈറ്റ് സെറ്റിങ്സിനകത്ത് ഡൈനാമിക് കോർണർ ലൈറ്റ്, ഓട്ടോമാറ്റിക് ഹെഡ് ലാംപ്സ്, കൺട്രോൾസ്, റെയിൻ, അതൊക്കെ തന്നെ സ്വാഭാവികമായ കാര്യങ്ങളാണ് ടിഗുവാനെ സംബന്ധിച്ച്. കൂടാതെ ഇൻറ്റീരിയർ ലൈറ്റിംഗ് അല്ലേ, ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ലൈറ്റിങ്ങിൻ്റെ കാര്യം കൂടി ഉണ്ട്. അത് ബ്രൈറ്റ്നസ് ആണ്. ഇനി കമ്മിങ് ഹോം ഫംഗ്ഷനുള്ള കാര്യങ്ങൾ തന്നെ കാണാം. ഇനി പാർക്കിംഗ് ആൻഡ് മാനുവറിംഗിൽ ആ ഒരു ക്യാമറ, അതായത് ആക്റ്റീവ് ഓട്ടോമാറ്റിക്കലി, ഫ്രണ്ട് വോളിയം, ആ ബീപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ റിവേഴ്സ് ഇടുമ്പോൾ ആ ഒരു റിവേഴ്സ് ക്യാമറ ആണ്. റിവേഴ്സ് ക്യാമറ മാത്രമല്ല, മുൻപിൻ പാർക്കിംഗ് സെൻസറിൻ്റെ ആ ഒരു ഡിസ്പ്ലേ കൂടി ഉണ്ട്. ഒരു അഡാപ്റ്റീവ് ലൈനിങ് കൂടി ഈ ഒരു ക്യാമറയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടി പിന്നാക്കം പോയിട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിംഗ് എടുക്കാം.
ഇതാണ് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിംഗ് എന്ന് പറയുന്ന ആംബിയൻ ലൈറ്റിംഗ്. ഏത് കളർ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ കളർ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഡോർ പാഡിൽ ഒരു മെറ്റൽ ഇൻസൈഡ് ഉണ്ട്. മെറ്റൽ ഇൻസൈഡിൻ്റെ മുകളിൽ ആ ഒരു കളർ ലൈറ്റായിട്ട് വിസിബിളായിട്ട് കാണാം. എനിക്ക് ഈ ഒരു പർപ്പിൾ ഇഷ്ടപ്പെട്ടു. ഫുട്ബോൾ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ്സും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഇനി ആപ്പ് കണക്റ്റിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, മിറർ ലിങ്ക്, ഈ കാര്യങ്ങളും കാണാം. അപ്പോൾ ഒരുപാട് സവിശേഷതകളുള്ള നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള സിസ്റ്റമാണ് ഈ ഒരു ടിഗ്വാൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ചെരിവെന്ന് പറയുന്നത് തികച്ചും നമ്മുടെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വേഗം ആക്സസ് ചെയ്യാന്നുള്ളത് ഒരു ഗുണമായിട്ട് പറയാം. താഴെ AC കൺട്രോൾസ് ഞാൻ കാണിക്കാം. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടാണ് ടെമ്പറേച്ചർ മാറ്റുക, ഫാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എല്ലാം ഫാസ്റ്റാണ് കേട്ടോ, ഒന്നും ഒരു സ്ലോ ഒന്നുമല്ല, അത്യാവശ്യം എല്ലാം ഫാസ്റ്റാണ്. താഴെയായിട്ട് USB പോർട്ടുകളുണ്ട്, അത് ടൈപ്പ് C ആണ്. ഇനി ഈ ഒരു സിഗരറ്റ് ലൈറ്റർ ഉണ്ടല്ലേ, ഈ സിഗരറ്റ് ലൈറ്റർ ഒന്നും ഇപ്പോഴത്തെ വണ്ടികൾ കാണില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ ആ സിഗരറ്റ് ലൈറ്റർ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഞെക്കിയിട്ടുണ്ട്, അതിന് ആ സിഗരറ്റ് ലൈറ്ററിൻ്റെ ആ ഒരു കോയിൽ ചൂടായാലേ പുറത്ത് വരുള്ളൂ. ഒരു പാഡ് ഉണ്ട്, ഈ പാഡ് നമുക്ക് മൊബൈൽ വെക്കാം. ഇത് വയർലെസ് ചാർജിങ് പാഡല്ല. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെയും പാർക്കിംഗ് സെൻസറിൻ്റെയും ബട്ടൺസ് കാണാം. കൂടാതെ പാർക്ക് ബ്രേക്കിൻ്റെ ഒരു സ്വിച്ച് കൂടി കാണാം. ഓട്ടോ ഹോൾഡ് എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിലും സിഗ്നലിൽ വണ്ടി ആ ഒരു ഓട്ടോ ഹോൾഡ് ചെയ്യാനുള്ളതാണ്, ആ സ്വിച്ച് കൂടി കാണാം. ഇനി ഫോർമോഷൻ എന്നുള്ളത് ഈ ഓൾ വീൽ ഡ്രൈവിൻ്റെ സിസ്റ്റത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ മോഡുകൾ കാണാം. മോഡുകൾ എന്ന് പറയുമ്പോൾ റോഡ്, അല്ലെങ്കിൽ എന്താ പറയുക, സ്നോ, മഡ്, അല്ലെങ്കിൽ മൗണ്ടൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ കാണാം. അത്യാവശ്യം എല്ലാ റോഡും ടാക്കിൾ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി ഒന്ന് ഓടി ഇട്ടിക്കുവാനെ പറയാം. ഇനി ഞാൻ ഈ മോഡ് മാറ്റുമ്പോൾ ആ മോഡ് മാറ്റുന്നതനുസരിച്ച് ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആ ഒരു സ്ക്രീനിലുണ്ട്. ഇപ്പോൾ നമ്മൾ മാറ്റി ഓട്ടോ ഡ്രൈവിംഗ് പ്രൊഫൈൽ മാറ്റിയിട്ട് ഞാൻ 1-2 മോഡുകളിലേക്ക് മാറ്റാണ്, ചേഞ്ച് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ ആ മോഡ് പ്രസ് ചെയ്യുമ്പോൾ ഈക്കോ, അല്ലെങ്കിൽ സ്പോർട്ട്, ഇൻഡിവിജ്വൽ ഡ്രൈവിംഗ് മോഡുണ്ട്. അത് കൂടാതെ ഈ ഒരു ഓഫ് റോഡ് മോഡുകളും കാണാം. അതായത് സ്നോ എന്ന് പറയുമ്പോൾ ആ ഒരു സ്നോയുടെ സിമ്പിൾ ഉണ്ട്. കൂടാതെ നമ്മുടെ ആ ഒരു റോഡിൽ പോകുന്ന ആ ഒരു ഈക്കോ സിമ്പിൾ കാണാം. കൂടാതെ ആ ഒരു മഡ്, എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളതിനകത്ത് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ആ ഒരു ഡ്രൈവിംഗ് മോഡുകളൊക്കെ തന്നെ മാറ്റുമ്പോൾ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ തന്നിട്ട് നമ്മൾ മാറാൻ പോകുന്ന അല്ലെങ്കിൽ മാറ്റിയിട്ടുള്ളത് ഒരു ഏത് കാര്യത്തിലേക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതായത് ഡ്രൈവ് മോഡും ഈ ഒരു ഓഫ് റോഡ് മോഡുമാണ് നമ്മളിവിടെ മാറ്റുക. ഈ ഡാഷ്ബോർഡിന് മുകളിലായിട്ട് വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആ ഒരു സ്റ്റോറേജ് സ്പേസ് തികച്ചും ഡീപ്പാണ്. ഇനി ഇവിടെ കപ്പ് ഹോൾഡർ കാണാം. ഈ കപ്പ് ഹോൾഡറിൽ ഒരു ചെറിയ ഒരു കോയിൻ ഹോൾഡർ പോലുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് കപ്പിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു കപ്പ് കൂടി ഇവിടെ വെക്കാന്നുള്ളത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് കീ ഉണ്ട്. കീ എന്ന് പറയുന്നത് സാധാരണ ഫോക്സ്വാഗണിൻ്റെ കീ തന്നെയാണ്. ഈ കീക്ക് ഒരു ഫ്ലിപ്പ് കീ എന്ന് പറയാം. ലോക്ക് അൺലോക്ക് ബട്ടണും കൂടാതെ ആ ഒരു ബൂട്ട് ഓപ്പണിങ് കാണാം. ഇനി ഈ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ എല്ലാ ഗ്ലാസും അപ്പ് ആവുകയും ഈ ഒരു അൺലോക്ക് പ്രസ് ചെയ്ത് പിടിച്ചാൽ എല്ലാ ഗ്ലാസും താഴുകയും ചെയ്യും. അത് ഫോക്സ്വാഗൺ കാറുകളെല്ലാം തന്നെ കാണാം. ഇനി ഇവിടെ 2 ബട്ടൺസ് ഉണ്ട്. ഈ ബട്ടൺസ് എന്ന് പറയുന്നത് ഞാൻ ഈ കപ്പ് ഹോൾഡർ മടക്കി വെക്കാം. അപ്പോൾ വലിയൊരു സ്പേസായി. ഇപ്പോൾ പേഴ്സ് വെക്കണം, അല്ലെങ്കിൽ വാലറ്റ് വെക്കണം, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ വെക്കാനായിട്ട് ഈ ഒരു സംഗതി യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് കപ്പ് ഹോൾഡറായിട്ട് മാറും. ഏത് സൈസിലുള്ള കപ്പ് വേണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റോറേജ് സ്പേസ് അങ്ങ് ഫിക്സ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ളൊരു സ്റ്റോറേജ് ബിന്നാട്ടോ. അപ്പോൾ ഇനി ഇത് എടുത്ത് കഴിയുമ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഒരു ഷട്ടർ അങ്ങ് അടയ്ക്കാം. ഷട്ടർ അടച്ച് കഴിയുമ്പോൾ നീറ്റായ ഒരു ഭാഗമായിട്ട് ഈ ഒരു കൺസോൾ മാറി. അപ്പോൾ മനോഹരമായൊരു സെൻട്രൽ കൺസോളാണ് ഈ ഒരു ടിഗ്വാൻ്റേത്. ഇനി ഈ ആംറസ്റ്റ് അത്യാവശ്യം ഡീപ്പാണ്. അതായത് ഒരുപാട് സ്ഥലമുണ്ട് ഈ ആംറസ്റ്റിനകത്ത്. കൂടാതെ ഇത് മുന്നോട്ടും സ്ലൈഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ കംഫർട്ടബിളായിട്ട് കൈ ചാരി വെച്ചിരിക്കുകയും ചെയ്യുന്ന അർത്ഥം. ഈ ഗിയർ ലിവറിനെ കുറിച്ച് ഒന്ന് പറയണം. മനോഹരമായ ഫിനിഷിലൊരു ഗിയർ ലിവറാണ്. ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ഈ അലുമിനിയം ഇൻസെർട്ടും കൂടാതെ ഈ ഒരു ലെതർ ബൂട്ടും ഈ ഒരു അലുമിനിയം ഫിനിഷൊക്കെ തന്നെ മനോഹരമാണെന്ന് കാണാം. അതായത് തികച്ചും ക്ലാസ്സിയായ ഒരു ഗിയർ നോബ് ഡിസൈനാണ് ഈ ഒരു ഫോക്സ്വാഗൺ ടിഗ്വാൻ്റേത്. ഈ ഒരു മീറ്റർ കൺസോൾ, അതായത് റാദർ സ്ക്രീൻ എന്ന് പറയാം, ആ സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു. ഇതിൻ്റെ ഒരു മീഡിയ സ്ക്രീനിലാണെന്ന് കാണിച്ചു. അപ്പോൾ ഇതിനകത്ത് ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം പോലുള്ള എല്ലാ സംഗതികളും കാണാം. ഇപ്പോൾ ഞാൻ ആ ഒരു ടെലിഫോൺ, അല്ലെങ്കിൽ ഓഡിയോ, അല്ലെങ്കിൽ ആ ഒരു അസിസ്റ്റ് സിസ്റ്റംസ്, ക്രൂയിസ് കൺട്രോൾ, സ്പീഡ് ലിമിറ്റർ, കൂടാതെ ഡ്രൈവിംഗ് ഡാറ്റ, അതും അല്ലെങ്കിൽ വെഹിക്കിൾ സ്റ്റാറ്റസ്, ആ ഒരു ടെലിഫോണിക് കൺട്രോൾസൊക്കെ തന്നെ കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു മീറ്റർ കൺട്രോൾ സ്ക്രീൻ എന്ന് പറയാം. അതായത് ഇടതുവശത്ത് ടാക്കോമീറ്ററും വലതുവശത്ത് സ്പീഡോമീറ്ററുമാണ്. പിന്നെ ആ ഒരു ഫ്യൂൽ മീറ്ററും എഞ്ചിൻ ടെമ്പറേച്ചറും കാണാം. നല്ല മനോഹരമായ ഡിസൈനാണത്. ഇനി ഈ ഒരു സ്റ്റിയറിങ്ങിന് ഹീറ്റിംഗ് ഫംഗ്ഷൻ കൂടിയുണ്ട്. അതായത് നമുക്ക് ഈ സ്റ്റിയറിംഗ് ഹീറ്റ് ചെയ്യാൻ പറ്റും. മഞ്ഞ് ഉള്ള അല്ലെങ്കിൽ തണുപ്പുള്ള രാജ്യങ്ങളിലേക്ക് വേണ്ടി ചെയ്തതാണ്. എന്നാലും ആ ഒരു ഫീച്ചർ നമുക്ക് ഇവിടെയും കിട്ടും. അതായത് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ സ്റ്റിയറിംഗ് അങ്ങ് ഹീറ്റ് ചെയ്യാം. സ്റ്റിയറിംഗ് വീൽ ഹീറ്റിംഗ് ഓൺ. ഇനി ഈ ഒരു വ്യൂ ബട്ടൺ ഉണ്ട് സ്റ്റിയറിംഗ് വീലിൽ. ഈ വ്യൂ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഈ ഒരു സ്ക്രീനിനെ വിവിധ വകഭേദങ്ങളിലേക്ക് മാറ്റാം. അതായത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇപ്പോൾ ഞാൻ ആ പ്ലേ ചെയ്യുന്ന മീഡിയ കാണിച്ചു. ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഡാറ്റ കാണിച്ചു. പിന്നെ വീണ്ടും പ്രസ് ചെയ്താൽ ആ ഒരു മീറ്റർ കൺസോളിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാം.
അപ്പോൾ കാലികമായ ഡിസൈൻസും ഒരുപാട് ഇൻഫർമേഷൻ ഇതിനകത്ത് കാണാമെന്നുള്ളതാണ്. ഇനി ഈ ഒരു മെറ്റൽ ഇൻസെർട്ട്, ഈ വണ്ടിക്കകത്തൊരു തീമാണെന്ന് തോന്നുന്നു, ഡാഷ്ബോർഡിലാണെങ്കിലും ഡോർ പാഡിലാണെങ്കിലും മെറ്റൽ ഇൻസെർട്ട് ഉണ്ട്. ആ ഒരു മെറ്റൽ ഇൻസെർട്ട് ഈ ഒരു മീറ്റർ കൺസോൾ അല്ലെങ്കിൽ മീറ്റർ സ്ക്രീനിന് ചുറ്റും കാണാം. ഇനി ടിൽറ്റും റീച്ചും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്താണ് ഇൻഡിക്കേറ്റർ, വലതുവശത്താണ് ആ ഒരു വൈപ്പേഴ്സ് കൺട്രോൾസ്. 3 സോൺ എ സി ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നിലും ആ ഒരു എ സി ഉണ്ട്. കൂടാതെ നല്ല ലെഗ് സ്പേസ് ആണ്, അതായത് ലാവിഷാണ് സ്പേസ്. എങ്ങനെ വേണമെങ്കിൽ ഒന്ന് യാത്ര ചെയ്യാനുള്ളതാണ്. ഈ ഒരു മിഡിൽ ഫ്ലോർ ഹംപ് എന്തായാലും ഉണ്ട്. മൂന്നാമത്തെ ആൾ 2 വശത്തും കാല് വെച്ചിരിക്കണമെന്നുള്ളൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. കൂടാതെ ഈ ഒരു സീറ്റൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ആളില്ലെങ്കിൽ നമുക്ക് ഈ ആംറസ്റ്റ് വെച്ച് അങ്ങ് സുഖിച്ചിരിക്കുകയും ചെയ്യാം. 3 ഹോൾഡറുകൾ കാണാം, കപ്പ് ഹോൾഡർ കാണാം. അപ്പോൾ നല്ല സീറ്റാണ്, നല്ല സ്പേഷ്യസ് ആണ് ഇതിൻ്റെ ഒരു പിൻവശം എന്ന് പറയുന്നത്. ഇപ്പോൾ ഹെഡ് റൂം ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ലെഗ് റൂം ആണെങ്കിലും അല്ലെങ്കിൽ തൈ സപ്പോർട്ട് ആണെങ്കിലും എല്ലാം മികച്ചതാണ്. ഇപ്പോൾ ഈ ഒരു കോട്ട് ഹൂക്ക് അടക്കമുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ കണ്ടോ, അതിൻ്റെ മുന്നിൽ ആ LED ലൈറ്റ് കൂടി കാണാം. ഇവിടെ ഡമ്മിയാണ്, ഇവിടെ ഒന്നുമില്ല. ഇനി 6 എയർ ബാഗുകളുണ്ട് ഈ വണ്ടിക്കകത്ത്. സേഫാണ് ഈ ഒരു ടിഗാൻ എന്ന് പറയുന്നത്. ഫോക്സ്വാഗൺ കാറുകളിലെ ഒരു മുഖമുദ്രയാണ് സേഫ്റ്റി. അപ്പോൾ ഈ ഒരു വണ്ടിക്കും അതുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളർ ഇൻറ്റീരിയറും ബ്ലാക്ക് സീറ്റും ഈ ഒരു പനോരമിക് സൺറൂഫും കൂടാതെ വലിയ ഗ്ലാസ് ഏരിയ കൂടി ചേർന്നിട്ട് നല്ല വെളിച്ചമുള്ളൊരു അകത്തളമാണ് ഈ ഒരു ടിഗോൻ്റേത്. നമ്മളിരിക്കുന്നത് തികച്ചും ഒരു സ്പേഷ്യസ് ആയിട്ട് സ്ഥലത്താണെന്നുള്ള ഫീൽ ഉണ്ടാക്കും. ഒരിക്കലും ഒരു എന്താ പറയുക ഒരു ഇടുങ്ങിയ സ്ഥലത്താണെന്നുള്ള ഫീലില്ല. അപ്പോൾ മികച്ച ഒരു ബാക്ക് സീറ്റാണ് ടിഗോൻ്റെ എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇനി ഒരു കൗതുകം പറയാം, ഈ ഒരു ഹെഡ് റെസ്റ്റ് കണ്ടോ, മറ്റു വണ്ടികൾ കാണാത്തൊരു കാര്യം ഈ ഹെഡ് റെസ്റ്റ് കാണിക്കാം. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ പിന്നോക്കം വരും. എ സി വെൻറ്റുകളുണ്ട് പിന്നിലും. കൂടാതെ ഇവിടെ ഒരു പാനലിൽ നമുക്ക് എ സി അഡ്ജസ്റ്റ് ചെയ്യാം. താഴെ സീ പോർട്ട് ഉണ്ട്. പിന്നെ ഒരു 12 വോൾട്ട് സോക്കറ്റ് കൂടി കാണാം. ഈ സൺവൈസറിൽ ഒരു മിററുണ്ട്. ഈ മിററിന് ഒരു ഡോറും. ഈ ഡോർ തുറക്കുമ്പോൾ ലൈറ്റ് കത്തുന്നതും അടയ്ക്കുമ്പോൾ കിടന്നും കാണാം. ഇനി ഈ ഒരു ലൈറ്റിൻ്റെ ഒരു കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. ഈ ഡോർ തുറന്നപ്പോൾ ഈ ലൈറ്റ് കത്തിയില്ലേ, അപ്പോൾ ഈ ഒരു വലിയ സൺവൈസർ നമുക്ക് ഈ ഒരു ഗ്ലാസ് മൂടാൻ മാത്രം പര്യാപ്തമാണെന്നുള്ളതാണ്. ഇനി ഒരു പനോരമിക് സൺറൂഫ് ഉണ്ട് ടിഗ്വാന്. ആ സൺറൂഫിൻ്റെ കൺട്രോൾസൊക്കെ ഇവിടെ കാണാം. അതായത് LED ലൈറ്റുകളും സൺറൂഫ് കൺട്രോൾസും കാണാം. ഇപ്പോൾ കട്ടൻ മാത്രമായിട്ട് നമുക്ക് തുറക്കാം, കൂടാതെ സൺറൂഫ് മൊത്തം തുറക്കാം. ഒരു ഫ്രെയിംലെസ് മിറർ കൂടി ഈ ഒരു ടിഗ്വാൻ ഉണ്ട്. അപ്പോൾ എലഗൻ്റ് ആണ് ആ മിറർ എന്ന് പറയുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റ് ബെൽറ്റുകളാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് സീറ്റിന് ഇലക്ട്രിക്കൽ അല്ല സീറ്റ് എന്നുള്ളത് ഒരു കാര്യമായിട്ട് പറയാം. ഫ്രണ്ട് മാനുവലാണ്, അതായത് പാസഞ്ചർ സീറ്റ് മാനുവലും ഡ്രൈവർ സീറ്റ് ഇലക്ട്രിക്കുമാണ്. അപ്പോൾ ഡ്രൈവിംഗ് ദ ടിഗ്വാൻ മുന്നത്തെ പോലെ കംഫർട്ട് ലൈൻ അല്ലെങ്കിൽ അങ്ങനെ കുറേ അധികം വേരിയൻസ് ഒന്നുമില്ല. കംഫർട്ട് ലൈൻ, ഹൈ ലൈൻ അങ്ങനെയൊന്നുമില്ല. എലഗൻസ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റേ ഉള്ളൂ. ഇത് ഓൾ വീൽ ഡ്രൈവ് ആണ്, ഒറ്റ മോഡലേ ഉള്ളൂ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 3199 എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ DST 7 സ്പീഡ് DST 2 ലിറ്റർ TSI, അതായത് 190 PS 320 NM, ഇതൊരു വല്ലാത്ത കോമ്പിനേഷനാണ്. ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കാലെടുക്കുകയാണ്. ഇപ്പോൾ S4ലാണ് പോകുന്നത്. ഞാൻ വെറുതെ ഒന്ന് കാലെടുക്കാം. ഒരു തുള്ളിക്കയറി പാഞ്ഞു പോകുന്നുണ്ടല്ലേ. ഇതിൻ്റെ ഡ്രൈവബിലിറ്റിയെ കുറിച്ച് പറയാനുള്ളത് ഇതാണ്. അതായത് ഓടിക്കാനായിട്ട് ഫൺ ഫാക്ടർ ഏറ്റവും കൂടുതലുള്ള വണ്ടികളിലൊന്നെന്ന് ഈ ഒരു കാറ്റഗറിയിൽ ഈ ഒരു വണ്ടിയെ പറയാം. ഞാൻ നേരത്തെ ആ ഒരു സറൗണ്ടിങ് കാണിച്ചപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു ഫോർച്യൂണറിൻ്റെ പോലെ അല്ലെങ്കിൽ ആ ഒരു സൈസുള്ള വണ്ടികളെ പോലെ ഒരു റോഡ് പ്രസൻസ്, ഈവൻ സിറ്റോൺ C5 എയർക്രോസിനടക്കം ഇതിനേക്കാൾ ഒരു റോഡ് പ്രസൻസ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ റോഡ് പ്രസൻസിൻ്റെ കാര്യം മാത്രമാണ് ഇതിലൊരു കുറവായിട്ട് പറയുള്ളൂ. അതായത് ഓടിക്കാനാണ് വണ്ടി നോക്കുന്നതെങ്കിൽ, ഒരു സട്ടിലായിട്ടുള്ള SUV ആണ് നോക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊരു മികച്ച ഒരു ഓപ്ഷനാണ് ഈ ഒരു ടിഗ്വാൻ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി കാല് കൊടുക്കണമെന്നുണ്ട്. കാല് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഞാനൊന്ന് ആ ഒരു സസ്പെൻഷൻ കാര്യം കൂടി പറയാം. അതായത് നല്ല സസ്പെൻഷനാണെന്ന് പറയാനുള്ള കാര്യം, ഇപ്പോൾ നമ്മൾ ടിഗ്വാൻ ഓൾ സ്പേസ് ഓടിച്ച സമയത്ത് ആ ഒരു സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറച്ചൊരിത്തിരി സൗണ്ട് തഡ് കൂടുതലാണ് നമ്മൾ ആ ഒരു പാലത്തിലൊക്കെ കയറുമ്പോൾ പാലത്തിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ. പക്ഷേ ഇത് ഇത്തിരി കൂടി ഒരു സോർട്ടഡാണ്, നല്ല പ്ലാൻഡഡ് ആയിട്ടുള്ളൊരു ഫീലാണ് ഈ വണ്ടി തരുന്നത്. ഞാനൊന്ന് കാല് കൊടുത്തുകൊണ്ട് സംസാരിക്കാം. ഈ DST 7 സ്പീഡ് DST എന്ന് പറയുന്നത് ലൈറ്റ്നിങ് ക്യുക്കാണ്. അപ്പോൾ DSTയുടെ ഒരു കാര്യം തന്നെ ആ ഒരു ക്യുക്ക് സ്വഭാവം തന്നെയാണ്. പിന്നെ ഈ ഒരു വണ്ടിയുടെ റെഡ് ലൈൻ എന്ന് പറയുന്നത് 6000 മാർക്ക് ചെയ്യുന്നത്. ആ 6000 എത്താനായിട്ട് ഒരു ഇത്തിരി സമയം പോലും എടുക്കുന്നില്ല. ചുമ്മാ അങ്ങ് കാല് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു സ്പീഡിലേക്ക് ഞാൻ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ലിറ്റർ TSI എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റവ് ഫ്രണ്ട്ലിയാണ്.
ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, അതായത് കാല് കൊടുത്ത് ഓടിക്കുമ്പോൾ സ്പീഡാവുന്നത് അറിയുന്നില്ല എന്നുള്ളത് പറയാം. അതായത് ഒരു മാസ്കിംഗ് ഉണ്ട് സ്പീഡ്. ഇപ്പോൾ നമ്മൾ ഓടിക്കുന്നത് ഒരു ഹൈ സ്പീഡിലാണെന്നുള്ള മീറ്റർ നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഗിയറിൽ ഒരു ടോഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഡ്രൈവ് സ്പോട്ട് ആ ഒരു സെലക്ഷൻ മാറ്റുക. അങ്ങനെ മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒരു കൺട്രോൾ കിട്ടും. ആ ഒരു കൺട്രോളിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുന്തളിപ്പ് കാണിക്കാൻ പറ്റും. പിന്നെ പാഡ് ഷിഫ്റ്റേഴ്സിലുണ്ട് ഡൗൺ ഷിഫ്റ്റ് ഒക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ പാഡ് ഷിഫ്റ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ M എന്നുള്ള ആ ഒരു ഇൻഡിക്കേഷൻ വരും. അത് മാനുവൽ മോഡായി മാറി എന്നുള്ളതാണ്. ഞാൻ M3 മാറ്റി M2 ഒക്കെ ഒന്ന് കാല് കൊടുക്കുകയാണ്. ആ സൗണ്ട് കേട്ടോ, ആ എഞ്ചിൻ്റെ നോട്ടെന്ന് പറഞ്ഞാൽ തിരിച്ചും സ്പോർട്ടിയാണ്. കേൾക്കാനായിട്ട് നല്ല ഇമ്പമുണ്ട്. ഇമ്പെന്ന് മാത്രമല്ല നല്ല രസമുണ്ട്. നമ്മളെ പുഷ് ചെയ്യാനായിട്ട് തന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇനി മോഡുകളുണ്ടല്ലോ, എഞ്ചിൻ മോഡുകളുണ്ടല്ലോ, അതായത് ഡ്രൈവ് മോഡുകൾ. ഞാൻ ആ മോഡൊന്ന് മാറ്റാമെന്ന് പറയുമ്പോൾ ഞാനത് നോർമൽ മാറ്റിയിട്ട് സ്പോർട്ടാക്കാം. അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ മോഡാക്കാം. ഇൻഡിവിജ്വൽ കസ്റ്റമൈസ് ചെയ്യണം. ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സ്പോർട്ട് മോഡിലേക്ക് മാറ്റുകയാണ്. സ്പോർട്ട് മോഡിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഒന്നുകൂടി കാല് കൊടുക്കാം കേട്ടോ. കാല് കൊടുക്കാന്ന് പറയുമ്പോൾ ആ ഒരു ഇത്തിരി ക്രിസ്പായി ത്രോട്ടിൽ ഒന്നുകൂടി ഒന്ന് വലിച്ചു കയറി പോകുന്ന ഫീൽ കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കുന്തളിപ്പ് കാണിച്ച് ഓടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മോഡ് സ്പോർട്ട് മോഡാണ്. പക്ഷേ ഈ ഒരു 2 ലിറ്റർ എഞ്ചിൻ, അതായത് ടർബോ പെട്രോളുകളെ പോലെ, ഏതൊരു ടർബോ പെട്രോളുകളെ പോലെയും ഈ ഒരു എഞ്ചിനും അത്യാവശ്യം ടേസ്റ്റിയാണ്. ടേസ്റ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊന്ന് കാല് കൊടുത്ത് ഓടിച്ചാൽ ഫ്യൂൽ എഫിഷ്യൻസി ശരിക്കും ഡ്രോപ്പ് ആകും. പക്ഷേ അത്യാവശ്യം നോർമൽ മോഡിൽ ചുമ്മാ വെറുതെ കാല് കൊടുത്ത് തത്തി കളിച്ച് ഓടിക്കുകയാണെങ്കിൽ DSG വേഗം തന്നെ ഷിഫ്റ്റ് ചെയ്ത് 7ാമത്തെ ഗിയറിലെത്തി, അല്ലെങ്കിൽ ആ ഒരു ഹൈ ഗിയറിലെത്തിയിട്ട് നമുക്ക് നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി തരും. ഒരു 2 ഡിജിറ്റ് ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ആ 2 ഡിജിറ്റ് പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ ആ 2 ഡിജിറ്റ് നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഫൺ ഫാക്ടർ അത്ര കൂടുതലായതുകൊണ്ട് നമ്മൾ ഫ്യൂൽ എഫിഷ്യൻസി വേണ്ടി ഓടിക്കില്ല. ചുമ്മാ അങ്ങനെ കാല് കൊടുത്തുകൊണ്ടിരിക്കും. ചുമ്മാ കാല് കൊടുക്കാന്ന് പറയുമ്പോൾ ആ ഒരു ചേട്ടൻ ക്രോസ് ചെയ്തോട്ടെ. ചുമ്മാ കാല് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഞാനൊന്ന് ഡൗൺ ചെയ്തു, 3 ആക്കി, 2ലേക്ക് എത്തി. അയ്യോ, അതുപോലെ ഡൗൺ ഷിഫ്റ്റ് ഒക്കെ ക്യുക്കാണ്. ഡൗൺ ഷിഫ്റ്റ് ക്യുക്ക് എന്ന് പറയാനുള്ള കാര്യം, പാഡ് ഷിഫ്റ്റ് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ആ ഒരു സെക്കൻഡ് ഗിയർ വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ആ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, ഡൗൺ ചെയ്യുമ്പോൾ. അപ്പോൾ ലൈറ്റ്നിങ് ക്യുക്കാണ് ഷിഫ്റ്റ്. കൂടാതെ നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള എഞ്ചിൻ ഗിയർ ബോക്സ് കോമ്പിനേഷനാണ്. നല്ല ത്രോട്ടിൽ റെസ്പോൺസ് ഉണ്ട്. നല്ല ഒരു രസമുണ്ട് ഓടിക്കാൻ. ഫൺ ഫാക്ടർ ഒരുപാടുള്ള ഒരു വണ്ടി എന്ന് ടിഗുവാനെ പറയാം. ഇനി ഫൺ ഫാക്ടറിൻ്റെ കാര്യം പറയുമ്പോൾ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം പറയാം. ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം ഫോക്സ്വാഗണിൻ്റെ ഒരു വണ്ടികളുടെ സ്വഭാവമാണ് നല്ല ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. ഇതും തികച്ചും ആ ഒരു സ്പോട്ടോണാണ്. നമുക്ക് ആ ഒരു ബോഡി റോളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. നല്ല ഒരു കോൺഫിഡൻസ് ഒക്കെ തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഒന്ന് ലൈൻ ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓവർടേക്കാൻ പോകുന്ന വണ്ടിയും ഫോക്സ്വാഗണാണല്ലോ, വെൻഡുമാണ് കേട്ടോ. ഒരു പ്രശ്നവും ഇല്ലയെന്ന് മാത്രമല്ല, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഇങ്ങനെ കൂടി വരും. ആ സ്പീഡ് കൂടും തോറും അതൊരു നല്ല കാര്യമായിട്ട് പറയാം. എനിക്ക് തോന്നുന്നു ഈ ഒരു കാറ്റഗറിയിൽ SUV-കളിൽ ബോഡി റോഡ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ SUV-കളുടെ ആയിട്ടുള്ള സ്വഭാവം നമുക്ക് ആ റോഡ് ഹാൻഡ്ലിങ്ങിൽ റോഡ് മാനേജ്മെൻറ്റ് ഉണ്ടാവും. ഇതൊരു കാർ ലൈക്കായിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു SUV എന്ന് പറയാം. അപ്പോൾ പാടത്തിൻ്റെ മുകളിൽ ആ ഒരു തട്ട് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഈ തട്ട് സൗണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും മുമ്പത്തെ ടിഗുവാൻ ഓൾ സ്പേസ് ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കുറച്ചുകൂടി ഒരു പ്ലഷ് ആണ് റൈഡ് എന്ന് പറയാം. അതായത് 215 പ്രൊഫൈലുള്ള ആ ഒരു ടയർ സൈസ് എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. ആ 18 ഇഞ്ചുകളിൽ അത്യാവശ്യം നല്ലൊരു റൈഡ് കംഫർട്ട് ഉണ്ട്. കൂടാതെ നല്ല ഹാൻഡ്ലിങ്ങുമാണ്. ആ ഒരു കാര്യമാണ് പറയുന്നത്. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഒരു സൈസും അല്ലെങ്കിൽ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഫീലും ഫീഡ്ബാക്കും തന്നെ മികച്ചതാണ്. അപ്പോൾ ഒരു ഡ്രൈവേഴ്സ് SUV എന്ന് വിളിക്കാവുന്ന, ഒരു ഡ്രൈവേഴ്സ് കോമ്പാക്ട് ക്രോസ്ഓവർ SUV എന്ന് വിളിക്കാവുന്ന വണ്ടിയാണ് ടിഗുവാൻ എന്നുള്ളത് പറയേണ്ടതുണ്ട്. എനിക്ക് ആ ഒരു എഞ്ചിൻ്റെ കൂടിയ നോട്ട് സ്പോർട്ട് മോഡിൽ, അതായത് സ്പോർട്ട് മോഡിൽ തീർത്തും ആ ഒരു റെഡ് ലൈനിലേക്ക് എത്തിച്ച് പിടിച്ചിട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. കൂടാതെ മാനുവൽ മോഡ് കൂടെയാണല്ലോ. അപ്പോൾ ആ ഒരു മാനുവൽ മോഡിൽ ആ ഒരു സൗണ്ട് നമുക്ക് തികച്ചും കാതിനിമ്പം വേകുന്ന ഒരു സുഖമുള്ള സൗണ്ടായി തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് ഈ ഒരു വണ്ടി ചേരുകയെന്ന് ഞാൻ പറയാം. അതായത് ഡ്രൈവിംഗ് ഫീൽ ഇഷ്ടമുള്ള, വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് മെയിൻ, അല്ലാണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഒരു ഫൺ ഫാക്ടർ വേണം, ആസ്വദിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ചേരുന്ന ഒരു വണ്ടി എന്ന് ടിഗുവാനെ പറയാം. ഒരു ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഫ്യൂൽ എഫിഷ്യൻസിക്കാണെങ്കിലും ആ ഒരു പവർഫുൾ സ്വഭാവമാണെങ്കിലും അല്ലെങ്കിൽ ഓടിക്കാനുള്ള ആ ഒരു ഫൺ ഫാക്ടറൊക്കെ തന്നെയും ഡീസലിന് കുറച്ചും കൂടി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു മുമ്പത്തെ ആ ഒരു 2 ലിറ്റർ എഞ്ചിന്. പക്ഷേ ഈ ഒരു TSI അത്യാവശ്യം സ്പോട്ടോണാണ്. ഫ്യൂൽ എഫിഷ്യൻസി മാത്രമാണ് ഇത്തിരി കൺസേൺ ആയിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയെല്ലാം നല്ലതാണ്. ഓടിക്കാൻ രസമുണ്ട്, ഓടിക്കാൻ നല്ല ഫൺ ഫാക്ടർ ഉണ്ട്. കൂടാതെ റെവ് ചെയ്യാനായിട്ട് നല്ലോണം പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവം കൂടി വണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാലെടുക്കാൻ പറയുമ്പോൾ മിതമായ ഒന്ന് കാലെടുക്കാം. അതായത് ലൈറ്റായിട്ട് ഓടിക്കാം എന്ന് പറയുമ്പോൾ ഏകദേശം 2000 RPM ഓടിക്കുന്നത്. ഈ 2000 RPM ഇപ്പോൾ S4, അതായത്
4ാമത്തെ ഗിയറിലെത്തി ഞാൻ ഡ്രൈവിലേക്ക് മാറ്റാം. ഡ്രൈവ് മതി, നമുക്ക് മാന്യമായിട്ട് ഓടിക്കാമല്ലോ. അപ്പോൾ മാന്യമായിട്ട് ഓടിക്കുമ്പോൾ പറയേണ്ട കാര്യം കാഴ്ചയെ കുറിച്ച് പറയണം. ഇതിനകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കാഴ്ചയുടെ അവസ്ഥ പറയണം. നല്ല വെളിച്ചമുള്ള അകത്തുള്ളതാണെന്ന് പിന്നിൽ നിന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കാഴ്ച തരുന്ന ഒരു സീറ്റിംഗ് പോസ്റ്ററാണ് അല്ലെങ്കിൽ പൊസിഷനാണ് നമ്മൾ ഇരിക്കുന്നത്. കൂടാതെ മിററുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്, പക്ഷേ ഒരിത്തിരി കൂടി വലുതായിരുന്നു നന്നായിരുന്നു തോന്നി. പിന്നെ ബോണറ്റ് കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കാനുള്ള സ്വഭാവം കൂടി ഒരു ടിഗ്വാൻ ഉണ്ട്. ഈ ടിഗ്വാൻ്റെ പുതിയ 2 ലിറ്റർ TSI ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാലിടട്ടെ. അപ്പോൾ ഈ ഒരു കാല് കൊടുക്കുമ്പോൾ കൂടുതൽ കാല് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന സ്വഭാവമുള്ള വണ്ടികൾ വളരെ കുറവായിരിക്കും. ആ ഒരു ഗണത്തിൽ ഈ വണ്ടിയെ കാണാം. അതായത് നമുക്ക് എത്ര വേണമെങ്കിൽ കാല് കൊടുത്ത് ഓടിച്ചാലും ആ ഒരു ഇനിയും പുഷ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഈ ഒരു കാറ്റഗറിയുള്ള SUVകളുമായിട്ട് മാത്രം കമ്പയർ ചെയ്യണം. അതായത് ഇപ്പോൾ സിറ്റോൺ C5 എയർക്രോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ജീപ്പ് കോമ്പസ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ തോന്നുന്നു ഈ ഒരു ഗണത്തിൽ വരുന്നത് ഏകദേശം 30 ലക്ഷം രൂപയുടെ മുകളിൽ 35 ലക്ഷം രൂപയുടെ ഉള്ളിൽ എക്സ്ഷോറൂം പ്രൈസ് വരുന്ന വണ്ടികളുടെ ഒരു ഗണത്തിലാണ് ഞാൻ പറയുന്നത്. ആ ഒരു ഗണത്തിലാണ് ഞാൻ ഈ ഒരു റെവിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ഒരു പ്രീമിയം SUV ആയിട്ട് അല്ലെങ്കിൽ ഒരു മെഴ്സിഡീസ് ബെൻസ് അല്ലെങ്കിൽ ഔഡി അങ്ങനെയുള്ള വണ്ടികളൊന്നും കമ്പയർ ചെയ്യരുത്. കാരണം ഇത് MQB പ്ലാറ്റ്ഫോമുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം പറയുമ്പോൾ ഫോക്സ് വാഗൻ്റെ ഒരു പുതിയ പ്ലാറ്റ്ഫോമാണത്. ആ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ സ്കോഡയുടെ പുതിയ കോഡിയൊക്കെ അടക്കം ഒരുപാട് വണ്ടികളുള്ളത്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു ടിഗ്വാനും. അപ്പോൾ കമ്പാരിസൺ ഒരുപാട് റൂമുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കമ്പാരിസണിലെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു കാറ്റഗറി എടുത്തു പറഞ്ഞത്. ഇപ്പോൾ കാറിലേക്ക്, അതായത് ഇപ്പോൾ പോളോ ഓടിക്കുന്ന ഒരാൾക്ക് ഒരു SUVയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വണ്ടി ഒരു ഫീൽ ഹോം ആയിരിക്കും. അപ്പോൾ വലിച്ചു കയറി പോകുന്ന ഒരു ഫീൽ തന്നെയാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. വലിച്ചു കയറി പോകുന്ന ഫീൽ എന്ന് പറയുമ്പോൾ ആ ഒരു സ്പീഡിലേക്ക് എത്തി നമുക്ക് ആ സ്പീഡിൽ ഓൾ ഡേ കൊണ്ടുനടക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്രൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി പറയുന്ന 1-2 നെഗറ്റീവുകൾ ഞാൻ ഒന്ന് പറഞ്ഞു. ഡീസൽ ഇല്ല എന്നുള്ളത്. ഡീസൽ എന്ന് പറയുന്നത് ഈ ഒരു SUV ഗണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറാണ്. നമുക്ക് ഡീസൽ ഇല്ല. അതായത് ഫോക്സ് വാഗൺ വണ്ടിക്ക് ഡീസൽ ഇല്ല, ഫോക്സ് വാഗൺ ഒരു വണ്ടിക്കും ഡീസൽ ഇല്ല ഫോർ ദാറ്റ് മാറ്റർ. പിന്നെ വെന്റിലേറ്റർ സീറ്റിൻ്റെ ഒരു കുറവുണ്ട്. കൂടാതെ വയർലെസ് ചാർജിങ്ങും ഞാൻ കണ്ടില്ല ഇതിനകത്ത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു കുറവാണ്. അപ്പോൾ അത്യാവശ്യം വിലയുള്ളൊരു പ്രീമിയം SUV ആണല്ലോ ഇപ്പോൾ ഇത്. അപ്പോൾ ആ ഒരു കുറവുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും സ്പോട്ടായിട്ടുള്ളൊരു പെട്രോൾ വണ്ടി, അതായത് പെട്രോൾ SUV എന്നീ ഒരു ടിഗ്വാനെ പറയാം. അത് തന്നെയാണ് ടിഗ്വാനെ മറ്റുള്ള വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അപ്പോൾ അത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതുപോലെ ഈ ഒരു വീഡിയോ ഉപയോഗപ്പെടുന്നതിനെ കരുതാൻ അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലും നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ Instagram പേജ്, Facebook ലൈക്ക് ഫോളോ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ഷെയർ ചെയ്യണം തരാം, അറിയാലോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഡൗൺ ചെയ്തിട്ട് ഒന്ന് കാല് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റുകൾ ഓട്ടോമാറ്റിക്കലി ഇൻവെസ്റ്റ്മെന്റുകൾ ആവുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഓരോ വട്ടം ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഫ്രീ സ്റ്റോക്കുകൾ INDmoneyയിലൂടെ കിട്ടും. ഈ INDmoney എന്ന് പറയുന്ന ആപ്പ് തികച്ചും സൗജന്യമാണ്. അത് മാത്രമല്ല തികച്ചും സുരക്ഷിതവുമാണ്. ഇനി ഒരു ഓഫർ കൂടി പറയാം. ഇപ്പോൾ നിങ്ങൾ INDmoney ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ കമ്പനിയുടെ ആ ഒരു 250 രൂപയിലുള്ള സ്റ്റോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ ആദ്യമായിട്ടാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നതെങ്കിൽ 750 രൂപയോളം വേറെ സ്റ്റോക്കുകൾ ലഭിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു ആപ്പായിട്ട് തോന്നുന്നില്ലേ? സൈനപ്പ് ചെയ്ത് നോക്കും.